ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എണ്ണ ചേർക്കാതെയുള്ള മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കഴിക്കാൻ വളരെ ടേസ്റ്റി ആയൊരു റെസിപ്പിയാണിത്. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി അടിക്കണം. എങ്കിലേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ഉടനടി ലഭിക്കുകയുള്ളൂ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 1.5 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഈ മുറിച്ചെടുത്ത മാങ്ങയൊക്കെ നമുക്കൊരു ഭരണിയിലോട്ടേക്ക് മാറ്റാം. ഭരണിയിലേക്ക് ആദ്യം കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്ത ശേഷം ഉപ്പിട്ട് വീണ്ടും മാങ്ങയിട്ട് വീണ്ടും ഉപ്പിട്ട് ആ ഒരു രീതിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. എങ്കിലേ എല്ലാ മാങ്ങയ്ക്കും നല്ല പോലെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടുകയുള്ളൂ. ഇവിടെ ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നുള്ളത്. അച്ചാറൊക്കെ ഇടുന്ന സമയത്ത് കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് മൂടി വെച്ച് 2 ദിവസത്തോളം ഇങ്ങനെ തന്നെ വെക്കണം. എങ്കിലേ ഉപ്പൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മളുടെ മാങ്ങയൊക്കെ ഉപ്പൊക്കെ പിടിച്ച് നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. 2 ദിവസത്തിൽ ഇടയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ കുലുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ 75 ഗ്രാം കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ചെറിയൊരു കപ്പ് വിനെഗർ എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം വിനെഗർ ചേർക്കാൻ. നല്ലോണം പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇത്രത്തോളം ചേർക്കേണ്ടതില്ല. ഇത് അരിയുന്നില്ലെങ്കിൽ ആവശ്യമുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഭരണിയിലിട്ട മാങ്ങയൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഈ മാങ്ങയിൽ നിന്നും കിട്ടിയ വെള്ളമൊക്കെ ഞാനിവിടെ ഒരു ബൗളിലേക്കാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളുടെ മുളകിൻ്റെ അരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ മുളകിൻ്റെ അരിപ്പ് ഈ പാകത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 3 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 1/4 മുതൽ 1/2 ടീസ്പൂൺ വരെ ഉലുവ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് ചെറുതായി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചെടുത്ത അരിപ്പ് നമ്മളുടെ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊക്കെ പാകമായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിൽ ഉപ്പ് പാകമായിട്ടില്ല. ഇനി കുറച്ചുകൂടി ഉപ്പ് വേണം. ഞാനിവിടെ 1 ടീസ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മിക്സി കഴുകിയ വെള്ളം കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുന്ന സമയത്ത് തിളച്ച് ചൂടാറിയ വെള്ളം തന്നെ ചേർക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ അച്ചാർ പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് ഈ അച്ചാറിൽ അരിപ്പ് എത്രത്തോളം വേണം അത്രത്തോളം വെള്ളം ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോയെ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. ഇനി ഇത് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണിത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്നതായിരിക്കും.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇനിയും വേറൊരു പുതുപുത്തൻ വീഡിയോവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.